എന്നെ അമ്മ ഇന്നലെ അങ്ങനെ വെച്ചിട്ട് ഇന്ന് നാടൻ ചിക്കൻ കറിയാണോ? ഇന്ന് നമ്മൾ വിറകടുപ്പിൽ വെളിയിലത്തെ അടുപ്പിലേ നാടൻ ചിക്കൻ കറി വെക്കാൻ പോവാ. സാധനങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് പോരെ. ബാ, ആ കടുവും കൂടി എടുത്തോണ്ട് പോരെ. നമ്മുടെ എണ്ണ ചൂടായി, നമുക്കേ കടുക് ഇട്ട് കൊടുക്കാം. ഇത് നീങ്ങിയിരുന്നേക്കെ, അല്ലെങ്കിലേ വെയിൽ തീയുടെ ചൂട് നല്ല ചൂടാ. തലമുളക് ഇട്ട് നമ്മുടെ ബോംബ് ഗ്യാസിലെ പോലെ അല്ലടേ, പെട്ടെന്ന് ഇട്ടില്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോകും. ഇഞ്ചി വെളുത്തുള്ളി ഇല്ലെങ്കിലേ കരിയും പെട്ടെന്ന്. ഗ്യാസിലാണ് നമുക്ക് തീ കുറച്ച് വെക്കാമല്ലോ. ഇത് കിടക്കുവല. അതൊന്ന് മൂക്കട്ടെ. ഓക്കെ, സവോളയും കൂടി ഇട്ട് കൊടുക്കാം. കോപ്പി അച്ചമ്മച്ചയുടെ ഉപ്പ് പാത്രം ഒന്ന് മേടിച്ചുകൊണ്ട് തന്നെ. ഉപ്പിട്ട കോപ്പി 1 സ്പൂൺ ഇട്ടോ. കേട്ടോ, ഇതൊന്ന് ഇളക്കി വഴറ്റണേ. ഞാൻ അപ്പോഴേക്കും ചിക്കൻ എല്ലാം റെഡിയാക്കി എടുത്തോണ്ട് വരാവേ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, ഞാൻ ചിക്കൻ കറി അതിനകത്ത് വെക്കുന്നത്. ഇത് നമ്മുടെ പൊടികൾ: ചിക്കൻ മസാല, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഈ മല്ലി ഉണ്ടല്ലോ, ഇതുണ്ടോ, നല്ല കളർ ഉണ്ടോ. ഇത് ഞാൻ ചൂടാക്കിയിട്ടേ മിക്സി പൊടിച്ചതാ, വീട്ടിൽ തന്നെ ഉണ്ടാക്കി. ആ മല്ലിക്ക് നല്ല ടേസ്റ്റാണേ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴേ. കുറച്ചും കൂടെ ഉണ്ട്. അച്ഛയ്ക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലോ അവിടെ. ആ മല്ലിയിലയുടെയും പുതിനയിലയുടെയും കുരുമുളകിൻ്റെയും കൂടെ ചേർന്ന് വന്നപ്പോഴേ നല്ല ടേസ്റ്റ് ആയിരുന്നു അതിനല്ലേ. പക്ഷെ ചോറിന് കൂട്ടാൻ അത്ര എനിക്കത് സുഖം തോന്നിയില്ല. ചപ്പാത്തിയുടെ കൂട്ടത്തിലായിരുന്നു നല്ലായിരുന്നു അല്ലേ. ഈ വിറകടുപ്പിനൊരു പ്രശ്നമുണ്ട്, നമ്മൾ ഏത് സൈഡിലിരിക്കുന്നു ആ സൈഡിലോട്ട് പുക വരുവുള്ളൂ അല്ലേ. അങ്ങനെ നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്ന് നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. വിറകടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് വേവിടാ. ഞാൻ ചിക്കനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടെ പുരട്ടി വെച്ചതായിരുന്നേ. ഇളക്കിക്കോ. പിടിച്ചോണ്ട് ഇളക്കണമായിരിക്കും അതൊന്ന്. ചെറിയ തീയിലിട്ടിട്ട് നമുക്കേ വെള്ളം ഒഴിച്ചില്ലേ, മൂടി വെച്ചിട്ട് ഇതിനകത്ത് വെള്ളം ഇറങ്ങട്ടെ. എന്നിട്ട് പിന്നെ തിളച്ച വെള്ളം ഒഴിച്ച് നമുക്ക് ഗ്രേവി ആക്കാം. എത്ര നേരം ഇരിക്കണം? ഇതിലായതുകൊണ്ട് എനിക്ക് കറക്റ്റ് സമയം അറിയത്തില്ല, പക്ഷെ പെട്ടെന്ന് ആവുമായിരിക്കും. ഇരിക്കട്ടെ, വേഗം നോക്കാം. ചിക്കൻ കറിയൊക്കെ അവിടെ നിന്ന് വേകുമ്പോഴേക്കും നമുക്കേ ഉച്ചക്കത്തേനുള്ള ചീരത്തോരനും കൂടെ വെക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചുമല ചീര. അത് കുഴപ്പമില്ല, അതിലും നല്ലത് ചുമല ചീരയാടാ. ടേസ്റ്റ് അടിപൊളിയാ. തോരൻ വെക്കാം. അതെ, ഇത് ഈ ചക്കക്കുരും ചുമല ചീരയും കൂടെ തോരൻ വെച്ചിട്ട് ഇച്ച കുഴഞ്ഞിരിക്കണം, നല്ല ടേസ്റ്റാ. ഒരു മത്തി വറുത്തതും കൂടെ അടിപൊളിയാ. എന്ത് ചെയ്യടാ രണ്ടുപേര്? കിടന്നോ? രാവിലെ പോയി വിളിച്ചെഴുന്നേപ്പിക്കാൻ മേലായിരുന്നോ? മറ്റേ വേലി ചീരയുണ്ടേ, അതിന് നല്ല ടേസ്റ്റാണ്. നമുക്ക് കോരത്തോടുള്ള വീടിൻ്റെ മേൽവശത്ത് നിറയെ ഉണ്ടായിരുന്നു വേലിച്ചീര. അത് നല്ലതാണ്, ചീരയെല്ലാം നല്ലതാണ്. പഠിക്കും, അതുകൊണ്ട് മോട്ടറിൻ്റെ ഭയങ്കര സൗണ്ട് കയറി വരുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറി എന്തായാലും നോക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നതാണ്, അതിൻ്റെ വെള്ളം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ചാറിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. രാവിലെ കപ്പ വേവിച്ചു, അതുകൊണ്ട് ഇച്ചിരി ചാറ് വേണമല്ലോ. നല്ല കളറായിട്ടുണ്ടല്ലോ. ഇതേ കാണുമ്പോൾ കളറുണ്ടെങ്കിലും എരിവൊന്നും കാണുമല്ലോ കേട്ടോ. മറ്റേ പിരിയമുളക് തന്നെ വാങ്ങിച്ച് നമ്മൾ പൊടിച്ച പൊടിയാ, അതുകൊണ്ട് കളർ മാത്രമേ ഉള്ളൂ, അതിന് വലിയ എരിവൊന്നുമില്ല. കറി റെഡിയായി. ഞാൻ വാങ്ങിക്കൊണ്ട് പോകുന്നായിരുന്നു, വെയിലാകാൻ തുടങ്ങിയായിരുന്നു അവിടെ. ചൂട് രക്ഷയില്ല. കറി വെന്തു സെറ്റായി. നമുക്കിനകത്തോട്ട് കുറച്ച് കരിയാപ്പിലയും മല്ലിയിലയും കൂടി ഇട്ടേ
അടച്ചു വെക്കാം. 2 മിനിറ്റ്. നിനക്കൊരു കാര്യം കാണണോ? നല്ല നാച്ചുറൽ ആടേ. കണ്ടോ, അടുപ്പിൽ കാലത്തെ വേവിച്ച കപ്പ. അടുപ്പിൽ വേവിച്ചതാ. ചീരത്തോരൻ റെഡിയായി. നിനക്ക് സന്തോഷമുണ്ടല്ലേ? എനിക്ക് ഒരു കാര്യം ചെയ്യ്, അവിടെ തന്നെ ഇരുന്നോട്ടത്. അപ്പൊ എന്താ സന്തോഷം കിട്ടുമല്ലോ. അത് വേണ്ടല്ലോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കഴിച്ചിട്ട് പറമ്പിൽ പോണം, നനയ്ക്കണം. ഭയങ്കര ചൂടാ. കൊള്ളാലോ, പണിയെടുക്കാൻ മാത്രം ഒരു കഴിയത്തേ ഇല്ലല്ലേ. രാവിലെ കാപ്പി കുടിച്ചിട്ടങ്ങ് പോവാണെങ്കിലേ നനച്ചിട്ട് വരാം, പകുതി നനച്ചിട്ട് വരാം. പകുതി ചേട്ടാച്ചൻ ഇന്നലെ അല്ലല്ലോ മിനിയാന്ന് പോയത് നനച്ചായിരുന്നു. കഴിച്ചേക്കാം, എല്ലാവരെയും വിളിച്ചോ. കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞേ നമ്മൾ പതുക്കെ പറമ്പിലോട്ട് പോകാം, ഏലം നനയ്ക്കാനായിട്ട്. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴേ എനിക്ക് ഇവിടുത്തെ ഒരു കാഴ്ച കണ്ടപ്പം സന്തോഷമായി. കണ്ടോ, നമ്മൾ അടുപ്പേ വെച്ച് കഞ്ഞിയും കറിയൊക്കെ വെക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ വന്നപ്പോൾ വേണ്ട നമ്മുടെ ബായി മുറ്റത്തടുപ്പൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ അടുപ്പേ വെക്കാൻ തുടങ്ങി. ഗ്യാസിന്റെ പ്രശ്നം എല്ലായിടത്തും ആയി കേട്ടോ. നമ്മളെ ബായിയുടെ കുറ്റി തീർന്നു, വീട്ടിലെ കുറ്റി തീരാൻ പോകുന്നു. ഇനിയിപ്പം വിറക് തന്നെ ശരണം. വിറക് കൊണ്ടേ പരിപാടി ഓർത്തുള്ളൂ. പോപ്പി, നീ പറിക്കുവേലെങ്കിൽ ഞാനൊരു സാധനം കാണിച്ചു തരാം. നീ കണ്ടായിരുന്നോ ഇതുവരെ? ആ, ഇത് പറിച്ച് കളയല്ലേ. എന്നാന്നോ, ഇത് നിറയെ പൂത്തതായിരുന്നു, പക്ഷെ പൂ മൊത്തം കരിഞ്ഞു പോയി. ഇത്രേ ഉള്ളിനി. ഇത് വലുതാന്ന് മാങ്ങ കേട്ടോ. പറിച്ച് കളയല്ലേ. 1 2 3 4 5 6 7 8 ഉള്ളു കേട്ടോ. നീ നട്ട് വെച്ച ചേമ്പ്, അപ്പം നീ തന്നെ പറിക്കണം. കഴിഞ്ഞ ദിവസം അച്ചമ്മച്ചിയെ അതിന്റെ മണ്ട കണ്ടിച്ചിട്ട് വിത്ത് മാന്താൻ നോക്കിയത്, പക്ഷെ ഈ മണ്ണ് തറഞ്ഞു പോയത് കൊണ്ട് കിട്ടുന്നില്ലായിരുന്നു. അത് അങ്ങനെ വെട്ടി അത് മുഴുവൻ പോകും. ചുറ്റും ഇങ്ങനെ മണ്ണ് മാറ്റ്. വിത്ത് ചുറ്റിനുമല്ലേടാ ചേമ്പിന്റെ. ആ മണ്ണ് മാറ്റിയിട്ട് പൊക്കിയെടുക്കണം. നിന്നെ കൊണ്ട് തന്നെ ബാക്കി നടിയിപ്പിക്കാൻ. എന്താ വെയിൽ കാരണമേ. അങ്ങനെ വെട്ടല്ലേ, വിത്തെല്ലാം മുറിഞ്ഞു പോകും. മണ്ണ് പതുക്കെ മാറ്റാവുള്ളൂ മേളിലത്തെ ചുറ്റിനും. എൻ്റെ എന്നെ കട്ടയായി നോക്കിയാൽ മണ്ണ് ഇല്ലടാ. നമ്മളെ റിസോർട്ടിന്റെ ഹോം സ്റ്റേയുടെയൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ട് വരുവാണ് കേട്ടോ. മരമെല്ലാം പൂത്ത് നിൽക്കുന്ന മരമോ, അതെല്ലാം കരണമരങ്ങളാണ്. കരണയെന്ന് പറയും. ഇവിടുത്തെ എസ്റ്റേറ്റുകളിലെല്ലാം ഉള്ള സാധനമാണ്. പെട്ടെന്ന് വളരും. അത് മൊത്തം തണലാകുന്നതാണ്. പെട്ടെന്ന് ഒരു 3 വർഷം കൊണ്ടൊക്കെ തണലാകും. ആ മരമാണ് ഈ പൂത്ത് നിൽക്കുന്നതൊക്കെ. ഇതെല്ലാം ഏലത്തോട്ടത്തിനകത്ത് ഇടുക്കി ജില്ലയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അമ്മച്ചി കണ്ടിട്ടില്ലല്ലേ? ഞാൻ എവിടെ പോയിട്ട് കാണാൻ. നമ്മുടെ ചേമ്പും വിത്ത് ഇത്ര എണ്ണം കിട്ടിയ കുഞ്ഞ് ചോട്ടിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് സമയം കഴിഞ്ഞിട്ട് പറിക്കാഞ്ഞോണ്ടേ അകത്തു നിന്ന് പിന്നെയും വിത്തുണ്ടാകാൻ, ഇത് ചേമ്പുണ്ടാകാൻ തുടങ്ങിയായിരുന്നു. ഈ അവധിക്ക് ഫുള്ള് 2 പേർക്ക് നനയാ കേട്ടോ. നാട് വിടാവേ. നാട് വിടാനോ? ഇതാര് ചെയ്യും? അത് ആരും ചെയ്തില്ലേലും കുഴപ്പമില്ല. എന്തായാലും കുഞ്ഞിയുടെ ആഗ്രഹം പോലെ അവധിയായപ്പോഴേക്ക് ലോക്ക്ഡൌൺ ആവുകയെന്ന് തോന്നുന്നു കേട്ടോ. കടകളും ഒരിടത്തും ഇല്ല, ഹോട്ടലുകളും ഇല്ല. നനച്ചേക്കാം. കുഞ്ഞ് നനയ്ക്കുന്ന ചെടിയും ശരവും നല്ലപോലെ നനച്ചു വിട്ടോ കേട്ടോ. ഇത്ര ഭാഗം നല്ലപോലെ നനഞ്ഞോട്ടെ. ചപ്പ് കൂട്ടാനുണ്ട്. ചില വെയിൽ നല്ലപോലെ അടിക്കുന്ന ഭാഗത്തിലാവേ ചോട്ടി ഇച്ചിരി ചപ്പ് കൂടെ കൂട്ടാം, നല്ല നനവ് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെയിൽ വരുമ്പോഴേ മണ്ണുണങ്ങി പോവും. ഇവിടൊക്കെ ചപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നല്ലപോലെ വെയിലടിക്കുന്നിടത്ത് ചപ്പ് കുറവുള്ളടത്തെ ചപ്പ് കുറച്ചുകൂടെ കൂട്ടാം. നമുക്ക് കൂട്ടിയിട്ട് ഇവിടുന്ന് കുറച്ച് വാരിക്കൊണ്ടാണേലും താഴെ സൈഡിൽ കൂട്ടാനുണ്ട്. പറമ്പിലൊക്കെ പോയിട്ട് വന്നിട്ടേ ചോറൂണൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞാൻ അവിടെ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ അടുക്കള എന്തോ ഒരു മണം. ഞാൻ ഓർത്തത് എന്താണെന്നറിയാൻ വേണ്ടി വന്നതാ. സത്യം പറഞ്ഞ ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ എനിക്ക് അതിൻ്റെ കാര്യം മറന്നു പോയായിരുന്നു. ഒരു പാക്കറ്റ് എടുത്തോ? 2 കൂടെ എടുക്കാൻ മേലായിരുന്നോ? ഒരെണ്ണം ഇത്രയേ ഉള്ളൂ അല്ലേ?
ഞാൻ ഓർത്തത് മറ്റേ നേരത്തെ മേടിക്കുന്ന കുറേ ഉണ്ടല്ലോ, അത്രയും കാണുന്നു പറഞ്ഞു. ടേസ്റ്റ് നോക്കട്ടെ. ഇതെല്ലാം പൊട്ടിയല്ലേ? അമ്മച്ച നാമം ചൊല്ലി കഴിഞ്ഞില്ലല്ലോ. അതോടെ ഉണ്ടാക്കുന്ന മഴ വന്നിട്ട് പോയെന്ന് തോന്നല്ലേ? മുമ്പേ കുറെ ഇടിയും ഒക്കെ വന്നായിരുന്നു. ഞാനോർത്ത് മഴ പെയ്യുമായിരിക്കും. സിനിമ കാണണമല്ലോ. ഏത് സിനിമയുള്ളേ? സിനിമ കാണാൻ പോകുമ്പോഴും പോപ്കോൺ ഓർക്കും. പോപ്കോൺ കാണുമ്പോൾ സിനിമ കാണാൻ പോകാനും തോന്നും അല്ലേ? ഇവർ തമ്മിലുള്ള ബന്ധം എന്നാണോ? പോപ്കോൺ പോപ്കോൺ പൊക്കോയോ? പോപ്കോൺ അതെന്നതാ? പൊക്കോണോന്ന് ഇങ്ങോട്ട് ഇത് കണ്ടുപിടിക്കും. പറഞ്ഞു കേട്ടില്ലേ അവന് അമ്മച്ചിയോട്? പൊക്കോണോന്ന് കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? കുഴപ്പമില്ല. കടിക്കാൻ പല്ല് വേണ്ട, എങ്ങനെയുണ്ട്? ആത്തിന് വല്ലുണ്ടോന്ന്. ഇതിനെക്കാട്ടിലും കുഞ്ഞു നോക്കണം. മറ്റേ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിയുമല്ലേ നമ്മൾ? നാരങ്ങ നീരും കൊണ്ട് പിഴിഞ്ഞൊഴിക്കുമല്ലേ? ചതുരമല്ല, ത്രികോണം. എന്നിട്ട് നാരങ്ങ നീരും കൂടെ ഒഴിക്കുമല്ലേ? അങ്ങനെ ഈ പാത്രത്തിലുള്ള ചതുരമാണോ? കുഴിവുള്ള പാത്രത്തില് അതെടുക്കുക. എന്നിട്ടൊരു വെള്ളറയും കൂടി എടുത്തിട്ടിട്ട് നല്ലപോലെ അരിയുക. ഇതോ അവനുള്ള പച്ചക്കറി എല്ലാം കൂടെ അരിയുവാന്നേ. എന്നാ കഞ്ഞി വെക്കുവോ? അതിന്റെ ഒരു മുറി കഴിച്ചാൽ മതിയേ. ഇച്ചിരി ഉപ്പും കൂടി ഇട്ടോ. എന്തിനാ ഇന്ന്? ചുമ്മാ കഴിക്കാൻ. ചുമ്മായോ? മതി, ശകല ഉപ്പും കൂടി ഇടും. അങ്ങനെ ഇന്നത്തെ ദിവസവും കഴിഞ്ഞല്ലേ? ഞാനിപ്പോ ഓർക്കുന്നത് എന്നാന്നറിയോ? നമ്മള് കോരിത്തോട്ടിലായിരുന്നപ്പോഴേ വെയിലായി കഴിഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ? നേരെ തിണ്ണയിലിറങ്ങി നമ്മൾ ഇതുപോലെ 10-12 മണി വരെ ഇരിക്കുവല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ തണുപ്പാ. പക്ഷെ അവിടെ നല്ല രസമായിരുന്നേ. നമ്മൾ ഇറങ്ങി സന്ധ്യയാകുമ്പോൾ രാത്രിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാരും വരുവല്ലേ? എപ്പോഴും ആളും നല്ല രസമായിരുന്നു. ഒരു ചക്ക വീട്ടിയാ 15 വീട്ടുകാർക്കാണ്. ഇവിടെ ആണെങ്കിൽ ഇത് നമ്മളെ മാത്രമല്ലാതെ വേറെ ആരും കാണാനില്ല. ഇങ്ങനെ വേറെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ അങ്ങനെ അധികം അടുത്തടുത്ത ആൾക്കാർ താമസം ഇല്ലല്ലോ, അതുകൊണ്ട്. പക്ഷെ മഴ വന്ന് വീണതായിരുന്നു കേട്ടോ. അന്ന് ഭയങ്കര ചൂടായിരുന്നു പകല്. മഴ പെയ്യുന്നു. പക്ഷെ കട്ടപ്പനയൊക്കെ നല്ല മഴയായിരുന്നു. പെയ്യുമായിരുന്നെങ്കിൽ നാളെ നനയ്ക്കാതിരിക്കായിരുന്നു. അപ്പോൾ നാളത്തെ നന ഏതായാലും ഒഴിവാക്കാൻ പറ്റത്തില്ല, നനയ്ക്കേണ്ടി വരും. മഴ രാത്രി പെയ്താലും മതിയായിരുന്നു. നാട്ടിലോട്ടൊക്കെ പെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കുറേ സ്ഥലങ്ങളിലൊക്കെ നല്ലപോലെ പെയ്യുന്നതാണ്. ആണോ? നമുക്കേ പെരയ്ക്കകത്തിരുന്ന ചൂടില്ലെന്ന് പറഞ്ഞാൽ ഏലത്തിനൊക്കെ നല്ല ചൂടല്ലേ ഇപ്പൊ ഈ കാലാവസ്ഥ? എന്നാ ചെയ്യാനാ? അപ്പം എല്ലാവരും കിടന്നുറങ്ങി. അച്ഛനും അമ്മയൊക്കെ കിടന്നു, അമ്മച്ചിയും കിടന്നെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കും പോയി കിടന്നേക്കാം അല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.